ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമോ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മളിന്ന് അധ്യായം 10 വിഭൂതി യോഗമാണ് നോക്കുന്നത്. 9ാം അധ്യായത്തില് ഭഗവാനെ കുറിച്ച് അത്യന്തം രഹസ്യമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. യോഗശക്തി, വിഭൂതികള്, ആരാണ് മൂഢൻ, മഹാത്മാവ് എന്നൊക്കെ മനസ്സിലാക്കിയില്ലേ. ജ്ഞാനികളെ ഏതു വിധാണ് ഭഗവാനെ ആരാധിക്കണേ, മറ്റു ദേവതകളെ യജിക്കുന്നവരുടെ ഗതി, അതുപോലെ ശരിയായ രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയെന്ന് അല്ലേ. ഉജ്ജ്വലമായ ശ്ലോകം നമ്മൾ കണ്ടു. 9:34 മന്മനാ ഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തവൈവ ആത്മാനം മത്പരായണ എന്നിങ്ങനെ. അപ്പോ ഇവിടെ 10ാം അധ്യായത്തിലെ ചതുശ്ലോകി ഭഗവത്ഗീത അത് കാണാൻ നമുക്ക് സാധിക്കും. അതില് ഭഗവാൻ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അതെല്ലാം ആ 4 ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ നമ്മള് ഈ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയെന്നും എല്ലാ നേരവും എങ്ങനെ ഭഗവാനെ ഓർക്കാം എന്നും ഒക്കെയാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരിക നമുക്ക്. സാധാരണ ഭൗതിക വസ്തുക്കളെ കുറിച്ചാ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ചിട്ട് ചിന്തിക്കാനുള്ള ആ ഒരു ട്രെയിനിങ്, ഒരു പരിശീലനം ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാ ഭൗതിക വസ്തുക്കളിലൊക്കെയും തന്നെ ഭഗവാന്റെ ആ പ്രാതിനിധ്യം അത് കാണാൻ നമുക്ക് സാധിക്കും. അതാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമുക്ക് ഭൗതിക ചിന്തകളെ ഭഗവത് ചിന്തയാക്കി മാറ്റാൻ സാധിക്കും. ഭഗവാന്റെ പ്രധാനപ്പെട്ട വിഭൂതികളെ കുറിച്ച് അറിയാം. ഭഗവാനെ സദാ ഓർക്കാൻ അത് നമുക്ക് സഹായകരമാവും. ഭഗവത് വിഭൂതികള് അറിയും തോറും നമുക്ക് ആനന്ദം കൂടും, ആശ്ചര്യം തോന്നും, കൃഷ്ണഭക്തൻ എന്നതില് അഭിമാനം തോന്നും നമുക്ക് അല്ലേ. ഇപ്പൊ നമ്മുടെ ഉള്ളിലും ആ സത്യം തന്നെയാണ് ഉള്ളത്. പ്രകൃതി നിയമം അനുസരിച്ച് നമ്മൾ ജീവിക്കുക, ധാർമ്മികമായിട്ട് അത്രേ ചെയ്യേണ്ടതുള്ളൂ. ഭഗവാൻ അല്ലാതെ ഒന്നുമില്ല നമുക്ക് ചുറ്റും എന്നുള്ള ആ ശ്രേഷ്ഠ ചിന്തകൾ നമുക്ക് ഉണ്ടാവട്ടെ. ആധ്യാത്മിക പുരോഗതി ഉണ്ടാവട്ടെ നമുക്ക്. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിനെയും ആരാധിച്ച് ഭഗവാനോട് ചേരാം അനന്യ ഭക്തിയോടെ. അർജുനൻ ഭഗവാന്റെ ഉപദേശങ്ങള് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഭഗവാൻ മനസ്സിലായി. അതുകൊണ്ട് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ പറഞ്ഞു കൊടുക്കുക തന്നെയാണ് ചെയ്യണത്. 10ാം അധ്യായത്തിലും ഭഗവാനാണ് പറഞ്ഞു തുടങ്ങുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ എന്താണ്? ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ തന്നെയാണ്. ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് പ്രചോദനമാകുന്നവയാണ്, ഭക്തിയില് പുരോഗമിക്കാൻ സഹായിക്കുന്നവയാണ്. ശ്ലോകം 1 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. വീണ്ടും വീണ്ടും ക്വാളിറ്റി കൂടിയിട്ടുള്ള ജ്ഞാനാണ് അല്ലെ.
ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നത് അർജുനന്? അപ്പോ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ജ്ഞാനം, അതാണ് മേൽക്കുമേലെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. പാർത്ഥസാരഥി പ്രസാദം തന്നെയാണ് അല്ലെ. അപ്പോ ഇതൊക്കെ ഗ്രഹിക്കണമെങ്കിലോ നമുക്ക് അഹൈതുകിയായിട്ടുള്ള ഭക്തി വേണം. അപ്പൊ ഭഗവാൻ ഒരു ഓഷ്യൻ ഓഫ് കമ്പാഷൻ വിത്തൗട്ട് എനി റീസൺ എന്നാ പറയാ. ഒരു കാരണം ഭഗവാൻ ഉണ്ടല്ലോ, ഈ എന്താ കരുണയുടെ സാഗരാണ്. ഒരു വെറും ഭക്തി ഉണ്ടായാൽ മാത്രം മതി, ആ ഭക്തനില് കരുണ ചൊരിയും ഭഗവാൻ. അതിന് വേറെ പ്രത്യേക കാരണങ്ങളോ അല്ലെങ്കിൽ നേട്ടങ്ങളോ ഒന്നും ഭഗവാൻ ഒന്നും സമർപ്പിക്കുകയോ ഒന്നും വേണ്ട. ഞാനാണ് പരമ ഈശ്വരൻ എന്ന് കൃഷ്ണൻ പറഞ്ഞു തന്നു. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം ശ്ലോകം നമ്മൾ കണ്ടതാണ്. മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ എന്ന് പറയുന്നുണ്ട്. ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല അർജുന എന്ന്. ഓ, ഭഗവാൻ പറയുന്നതൊക്കെ അർജുനൻ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ. അല്ലാതെ വേറെ പേരുടെ പോലെ കോട്ടുവായിട്ട് ഇരിക്കുകയൊന്നുമല്ല അല്ലേ. അങ്ങനെ ഈ വെണ്മയമായ ജഗത്താണ്, അതിനെ ചിന്മയമാക്കി മാറ്റാൻ സാധിക്കണം. ആനന്ദഭദ്രമായിട്ടുള്ള അനുഭൂതിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കണം. ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ സാധിക്കണം. ഭഗവാൻ എന്ന വാക്കിന് പരാശരമുനി നൽകുന്ന നിർവചനം: ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6 തികഞ്ഞവൻ എന്നാണ്. തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിഗൂഢങ്ങളായുള്ള വിവരങ്ങളാണ് ഇനി കൃഷ്ണൻ അർജുനൻ ഉപദേശിക്കുന്നത്. ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കും. ഇപ്പൊ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുക, ജപിക്കുക നാമം, അതുപോലെ കഥകൾ കേൾക്കുക, ഇതൊക്കെ നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിച്ചു തരുന്നതാണ് അല്ലെ. അതാ ഭക്തരോടൊപ്പം ഇരുന്നു വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു അല്ലേ. അപ്പോ സത്സംഗം ഏറ്റവും പ്രധാനാണ് ആത്മീയ പുരോഗതിക്കായിട്ട്. 2ാമത്തെ ശ്ലോകം: ന മേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെപ്പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. ഏറ്റവും ആദിമനായിട്ടുള്ളത് ഭഗവാനാണ്. അപ്പൊ പിന്നെ ഭഗവാന്റെ ഉൽപ്പത്തി വിഭൂതിയൊക്കെ എങ്ങനെയാ ദേവന്മാർക്കോ ഋഷികൾക്കോ ഒക്കെ അറിയാ? അവർക്കൊന്നും അറിയണില്ല ആണ്. കൃഷ്ണൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞില്ല അല്ലെ. പരമാത്മാവായിട്ട് ഞാനാണ് എല്ലാത്തിൻ്റെയും ഉത്ഭവസ്ഥാനം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. കൊച്ചു കണ്ണനായിട്ട് മാനുഷ രൂപത്തില് ഇവിടെ അവതരിച്ചു അല്ലെ. അത്ഭുതങ്ങള് അന്നേ അറിയാം. ഈ കൊച്ചുകുട്ടി എങ്ങനെയാ തൻ്റെ ഓരോ ലീലകൾ കാണിച്ചത് അല്ലെ, നമുക്ക് അറിയാം. അതുപോലെ ഒരു എന്താ പറയാ, ഒരു കൊച്ചു കുട്ടിക്ക് തൻ്റെ പിതാവിനെ കുറിച്ച് റിസർച്ച് നടത്താനൊന്നും സാധിക്കില്ല. അതുപോലെ നമ്മള് ഭഗവാനെ കുറിച്ച് എങ്ങനെയാ അറിയാ? ഭഗവാനെ കേൾക്കണം അല്ലെ. ഭഗവാൻ പറയുന്നത് കേട്ട് തന്നെ നമ്മൾ ഗ്രഹിക്കാൻ പറ്റുള്ളൂ. പരമാത്മാവിനെ അതിൻ്റെ പൂർണ്ണതയിൽ അറിയാൻ എന്താ ചെയ്യണ്ടേ? കേൾക്കണം ഭഗവാന്റെ വാണി. അതിലാണ് നമ്മൾക്ക് ശ്രദ്ധ ഉണ്ടാവേണ്ടത്. ബ്രഹ്മത്തിന്റെ ചെറിയൊരു അംശം അതാണ്. ഇപ്പൊ സമുദ്രവും അതില് കുമിളയും പോലെയാണ് നമ്മള് അല്ലെ. ഭഗവാൻ പരമാത്മാവാണെങ്കിൽ നമ്മളൊക്കെ ജീവാത്മാക്കളാണ് അല്ലെ. അണുവാണ് നമ്മളൊക്കെ. ഈ സമുദ്രത്തിലെ കുമിള പോലെയാണ്. കുമിളയ്ക്ക് സമുദ്രത്തെ ഉൾക്കൊള്ളാനാവില്ല അല്ലെ. കുമിള പോലെ ഉള്ള ഈ ജീവജാലങ്ങൾക്കൊന്നും ബ്രഹ്മത്തെ അറിയാൻ സാധിക്കണില്ല. എന്നാൽ നിരന്തരം സാധന ചെയ്തുകൊണ്ട് നമുക്ക് ആ ബ്രഹ്മത്തെ അറിയാൻ സാധിക്കും. പരമസത്യത്തില് ജിജ്ഞാസയുള്ളവരോട് ഇവിടെ ഭഗവാൻ പറയാണ്, ഭഗവാനായ ഞാൻ ഇവിടെ ഉണ്ട്, ഞാനാണ് ആ പരമദിവ്യോത്തമ പുരുഷൻ, ഇതാണ് നിങ്ങൾ അറിയേണ്ടത് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമപുരുഷൻ. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്കും കാരണഭൂതനാണ് കൃഷ്ണൻ. അവ്യക്തിഗത ഭാവം അവർ മാനസികങ്ങളായ ഊഹാപോഹത്തിലൂടെ എന്തെങ്കിലും സങ്കല്പിക്കും അല്ലെ. ചിലര് ഭഗവാൻ അരൂപിയാണ് എന്ന് സങ്കല്പിച്ചിട്ട് ആരാധന നടത്തുന്നവര്, അവര് എന്താണ് സങ്കല്പിക്കണേ അല്ലെ, അവരുടെ ഊഹാപോഹത്തിലൂടെയാണ്.
ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നു, ശ്രീ ഭഗവാനായ ഞാൻ ഇവിടെ ഉണ്ട്, ഞാനാണ് ആ പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് എല്ലാ ഉപനിഷത്തിലും പറയുന്നുണ്ട്. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലുമുള്ള ഭഗവത് സൂക്തങ്ങൾ പഠിച്ചാൽ മാത്രം മതി ആ സച്ചിദാനന്ദമൂർത്തിയായ കൃഷ്ണനെ കുറിച്ചറിയാൻ. സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ കരുണയാൽ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ കഴിയൂ. സംശയാലുക്കൾക്ക് ഒന്നും മനസ്സിലാവില്ല ഭഗവാനെ കുറിച്ചിട്ട്, അല്ലെ? ഭഗവാനിൽ ശരണാഗതി ചെയ്തവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം വെളിവായി കിട്ടും. യോ മാമജമ അനാദിം ച വേത്തി ലോകമഹേശ്വരം അസമൂഢ സമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാവുന്നു. അപ്പോ എന്താ ഭഗവാൻ പറയണേ? സംശയം ഒട്ടും പാടില്ല, അല്ലേ? സാധന ചെയ്ത് ബ്രഹ്മത്തെ അറിയേണ്ടതുണ്ടോ എന്നതിന് ഉത്തരാണ് ഇവിടെ പറയണത്. ഈ ജനനം ഇല്ലാത്തവനാണ് ഭഗവാൻ, തുടക്കമില്ലാത്തവനാണ്, സർവലോകമഹീശ്വരനാണ് എന്ന് അറിയുന്നവരാണ് വ്യാമോഹം തീർന്നിട്ട് പാപമുക്തരായി തീരുന്നത്. ഇപ്പൊ മായയാല് പലതും നമ്മെ മായ മോഹിപ്പിക്കുന്നുണ്ട്, അല്ലെ? അതിനെ മാറ്റണം നമ്മള്. ഈ ലാഭം എന്താണ്, എനിക്ക് എങ്ങനെ ലഭിക്കും എന്നൊക്കെ, ഞാൻ എന്നത് ഒരിക്കലും നശിക്കാത്ത ഒന്നാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. വിവേകികളാണ് അങ്ങനെ തിരിച്ചറിയാ. ഞാൻ അനശ്വരനായ ആത്മാവ് തന്നെയാണ് എന്ന്. അത് അറിയാൻ എന്തു ചെയ്യണം? ബ്രഹ്മത്തെക്കുറിച്ച് കേട്ടുകൊണ്ടേയിരിക്കണം, മനനം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോഴാ നമുക്കത് ഉറക്കുള്ളൂ ബുദ്ധിയില്. നമ്മള് ഭഗവാന്റെ തന്നെ അംശമാണ് എന്നുള്ളത്. ആ സത്യത്തിനെ, എന്തിനാണ് ആ സത്യത്തിനെ അറിയുന്നത് എന്നാണ്. പാപം മുക്തരാവും നമ്മള്, അല്ലെ? മനുഷ്യന് സുഖാണ് വേണ്ടത്, എന്നാലോ ശാശ്വത സുഖം എവിടെയാ? ഇവിടെ ഇല്ല, അല്ലെ? ഞാനല്ലാത്തതിനെ ആശ്രയിച്ച് ജീവിച്ചാല് സുഖം ഉണ്ടാവുമോ? ഞാൻ എന്നുള്ളത് ആത്മാവാണ്. ആ ആത്മാവിനെ ആശ്രയിച്ചാലാണ് സുഖം ഉണ്ടാവുക. അപ്പൊ ഞാൻ ആരെന്നറിയണം, അല്ലെ? അപ്പോഴാണ് സുഖം ഉണ്ടാവുക. ഭഗവാൻ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വിഭിന്നനാണെന്ന് അറിയുന്നവർക്ക് പാപഫലങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ മോചനം കിട്ടും. പരമപുരുഷനും ജനനമില്ലാത്തവനും സർവേശ്വരനും എന്ന കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പൂർണ്ണമായി അറിഞ്ഞവനെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിക്കുള്ളൂ. ഭഗവത് ആജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുക, അങ്ങനെ ചെയ്യുന്നവരാണ് ഒരു ഭക്തൻ അല്ലെങ്കിൽ യോഗി എന്നൊക്കെ പറയാം. 4ഉം 5ഉം ശ്ലോകങ്ങളാണ്. ബുദ്ധിർജ്ഞാനമസമ്മോഹ ക്ഷമ സത്യം ദമശമ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ചാഭയമേവ ച അഹിംസ സമതാ തുഷ്ടിസ്തപോദാനം യശോ യശ ഭവന്തി ഭാവാ ഭൂതാനാം മത്തയേവ പൃഥഗ്വിധ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസ്സംയമനം, സുഖദുഃഖങ്ങൾ, ജനനമരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. എന്താ, എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് കാണിച്ചു തരികയാണ്. ഇവിടെ എല്ലാം പരമാത്മാവിന്റെ രൂപങ്ങൾ മാത്രമാണ് എന്നാണ് ഈ 2 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ബുദ്ധി, ജ്ഞാനം, എല്ലാം, ഇന്ദ്രിയ സംയമനം, മനസ്സംയമനം, ക്ഷമ, സത്യം, സുഖം, ദുഃഖം, ജനനം, മരണം, അങ്ങനെയുള്ള എല്ലാം തന്നെ, എല്ലാം ഞാൻ തന്നെയാണ് എന്ന്. ജ്ഞാനം എന്നാൽ ആത്മാവും ജഡവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കുക, അതാണ് ജ്ഞാനം. ആധുനിക വിദ്യാഭ്യാസത്തിൽ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം എന്നൊന്നില്ല. സതി മാതാജി കോ-ഹോസ്റ്റ് ആക്കിയില്ല അല്ലെ? ഓക്കെ. ഓ, മറന്നു. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ ആവശ്യമില്ലാതെ സ്വന്തം സുഖാനുഭവങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കലാണ് ഇന്ദ്രിയ സംയമനം എന്ന് പറയുന്നത്. നമ്മളത് മുമ്പേ പഠിച്ചതാണ്, അല്ലെ? അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് ഒന്നിലും ഭയം ഉണ്ടാവില്ല. അവരോ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ ഉള്ള അർഹത നേടുകയും ചെയ്യും. 6 മഹർഷയ സപ്തപൂർവ
പൂർവേ ചത്വാരോ മനവസ്തഥ മദ്ഭാവാ മാനസാ ജാതാ യേഷാം ലോകൈമാ പ്രജ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്കു മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്നുത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. എന്താ ഭഗവാൻ പറയണത്? ശ്രേഷ്ഠ സപ്തർഷികളുണ്ട്. അതിനു മുമ്പ് 4 മഹർഷിമാരെ, കുമാരന്മാര് ജനിച്ചിട്ടുണ്ട്. അവരൊക്കെ മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളുണ്ട്. ഇത് എല്ലാവരും ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച ഭഗവാന്റെ മാനസപുത്രന്മാര് തന്നെയാണ്. അപ്പൊ ദൈവിക ഗുണങ്ങള് വളർത്തണം എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് മുതല് എല്ലാവരും ഭഗവാനിൽ നിന്നുണ്ടായി എന്നാണ്. പരമാത്മാവിന്റെ പരമ്പരയാണ് ഇവിടെ കാണുന്നവരെല്ലാവരും, അല്ലെ? നമ്മുടെ പിതാമഹനോ പ്രപിതാമഹനോ ഒക്കെയാണ് ഭഗവാൻ എന്ന് നമുക്ക് പലരും പറയും, അല്ലെ? ഗോഡ് ഈസ് ഗ്രേറ്റ്. എത്ര ഗ്രേറ്റ് ആണ് അതറിയില്ല. അപ്പോ അജ്ഞതയാണ്. ഒരു പണ്ഡിത സന്യാസി പ്രവചനത്തിന് വന്നപ്പോഴും ചോദിക്കുകയാണ്, നിങ്ങൾ ആർക്കൊക്കെ ഭഗവാനിൽ വിശ്വാസമുണ്ട്? ആരും പറഞ്ഞില്ല. അപ്പൊ സന്യാസി തിരികെ പോയി പറഞ്ഞു, ആർക്കും അറിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ പിന്നെയും വിളിച്ചു വരുത്തി ആ പണ്ഡിതനെ. അപ്പോഴേ വന്നു ചോദിച്ചു. അപ്പൊ ഇവര് പറഞ്ഞു, എല്ലാവരും വിശ്വാസമുണ്ട്, പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത് വന്നപ്പോഴും ചോദിച്ചു, ആർക്കൊക്കെ ഭഗവാനിൽ വിശ്വാസമുണ്ട്? എല്ലാവരും പറഞ്ഞു ഉണ്ട്. അപ്പൊ അദ്ദേഹം തിരിച്ചുപോയി പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാം എന്ന്. അങ്ങനെ മൂന്നാമതും വന്നപ്പോ പകുതി പേര് യെസ് പറയാ, പകുതി പേര് നോ പറയാ പറഞ്ഞു. അങ്ങനെ ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് കുറെ പേർക്കൊക്കെ ഭഗവാനെ കുറിച്ചിട്ട് അറിവുണ്ട്, നിങ്ങളെ അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് തിരിച്ചുപോയി. അപ്പൊ ആത്മീയതയെ കുറിച്ചിട്ട് എല്ലാവർക്കും അജ്ഞതയാണ്. ഒരു തികഞ്ഞ ഒരു ദൃഢനിശ്ചയത്തോടെ ഒന്ന് പറയാൻ കഴിയുന്നില്ല, അല്ലെ? കൃഷ്ണ ഇസ് ദ ഗോഡ് ഹെഡ് ഓഫ്, അല്ലെ? ഗോഡ് ഹെഡ് ആരാ? ഭഗവാൻ കൃഷ്ണനാണ്. നമ്മുടെ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ പരമപിതാവായിട്ടുള്ള ഭഗവാൻ ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ ആർക്കും സാധിക്കുന്നില്ല. ഗോഡ് ഈസ് ഗ്രേറ്റ് എന്ന് അങ്ങനെ പറയാൻ മാത്രമാണ് എല്ലാവർക്കും സാധിക്കുന്നുള്ളൂ എന്ന് പറയാണ്. ഭഗവാനെ കുറിച്ച് ശരിയായിട്ട് ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ദൃഢതയിൽ പറയാൻ പറ്റാത്തത്. സപ്തർഷികളും സനകൻ, സനന്ദൻ, സനാതനൻ, സനത് കുമാരൻ എന്നീ 4 മഹർഷിമാരും മനുക്കളും ഉത്ഭവിച്ചു. അപ്പൊ ആരൊക്കെയാണ് സനൽകുമാരന്മാര്? 4 കുമാരന്മാര് ആരാണ്? സനകൻ, സനന്ദൻ, സനാതനൻ, സനത് കുമാരൻ. ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ്വജീവജാലങ്ങളുടെയും പൂർവപിതാക്കൾ. ഹരേ കൃഷ്ണ. 7ാമത്തെ ശ്ലോകം. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതാ സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഭഗവാനെ കുറിച്ചിട്ട് നല്ല പോലെ നമ്മൾ മനസ്സിലാക്കണം, അല്ലെ? പരമാത്മാവിൽ നിന്ന് വന്നവയെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. എന്നാൽ ഓരോന്നിലും പരമാത്മാവിനെ കാണാൻ നമുക്ക് സാധിക്കണം, അല്ലെ? ഭഗവാനെ വേണം എന്ന് നമുക്ക് തോന്നല് ഉണ്ടാവണം. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് കൂടുതൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഓ, ഭഗവാനെ കുറിച്ചിട്ട് അനുഭവിച്ചറിയണം, അല്ലെ? ആ ജ്ഞാനം വിജ്ഞാനമായിട്ട് മാറണം. അപ്പോഴാണ് നമുക്ക് പരിപൂർണ അറിവുണ്ടായി എന്ന് പറയാൻ പറ്റുള്ളൂ. പരമപ്രഭുവിന്റെ വിവിധ വിഭൂതികളെ പറ്റി തികച്ചും വിശ്വാസം ഉദിക്കാത്ത ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. എന്തെങ്കിലും സംശയാത്മാ വിനശ്യതി എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ തന്നെ, അല്ലെ? ഭഗവാനെ കുറിച്ച് ഭഗവാൻ ഉണ്ടോ, ഭഗവാൻ എത്ര ശക്തി വിശേഷങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെയുള്ള ആ സംശയം വന്നു കഴിഞ്ഞാല് അങ്ങനെയുള്ള ആൾക്ക് ഭക്തിപൂർവമായിട്ട് സേവനം ചെയ്യാനൊന്നും സാധിക്കില്ല. പരമ ദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ എല്ലാ പൂർവികന്മാരുടെയും ആദിമ പിതാവാണ്. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ
ആർക്കും ഉപേക്ഷ പാടില്ല. അതറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായി ഭക്തി സാധനയിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. ഇനി 8ാമത്തെ ശ്ലോകം മുതലാണ് ചതുശ്ലോകി ഗീത ആരംഭിക്കുന്നത്. ഇവിടെ എല്ലാം പരമാത്മാവാണ് എന്ന് ഭാവന ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇവിടെ ശ്ലോകത്തിൽ പറയുന്നത്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിത. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ എന്താണ്? ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും ആ ലോകങ്ങളുടെ ഒക്കെ ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായതാണ്. ഇങ്ങനെയുള്ള ആ അറിവ് പൂർണ്ണമായിട്ടുള്ള ബുദ്ധിമാന്മാരുണ്ടല്ലോ, അവരാണ് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഈ ഭഗവത്ഗീതയിലൂടെ പറയാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യവും ഈ വരുന്ന 4 ശ്ലോകങ്ങളില് 8, 9, 10, 11 ശ്ലോകങ്ങളിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് മാത്രമാണ് സംഭാഷണം ചെയ്യുള്ളൂ. മനസ്സിലോ ഭഗവാൻ മാത്രമാണ് ഉണ്ടാവുക. സമർപ്പിത ജീവിതമായിരിക്കും. ഭഗവാനെ സേവിക്കുന്നവർക്കോ ഭഗവാന്റെ കാരുണ്യം എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കും, അല്ലെ? അതുകൊണ്ട് നമ്മൾ പ്രയത്നം തുടർന്നുകൊണ്ടിരിക്കുക. ഗുരുവിന്റെയും ഭഗവാന്റെയും ഒക്കെ കാരുണ്യത്താല് നമുക്കും ലക്ഷ്യപ്രാപ്തിയില് എത്താൻ സാധിക്കും. ഇപ്പൊ കലിയുഗത്തില് ഭഗവത് സേവനം ആത്മാർത്ഥമായി ചിന്തിച്ചാൽ പോലും പുണ്യമാണ് എന്നാണ് പറയാ. ഇപ്പൊ ഗുജറാത്തിലെ ഒരു ഭക്തനായിട്ടുള്ള നരസിംഹ മേത്ത ഉണ്ടായിരുന്നു. മകളുടെ വിവാഹത്തിന് പണം ഉണ്ടായിരുന്നില്ല. അടുത്ത ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോ എന്താ ഇത് ഒരു ഭാഗവത സപ്താഹം നടക്കുന്ന വേദി. എല്ലാം മറന്നു ഈ നരസിംഹ മേത്ത. അവിടെ ഇരുന്നു 7 ദിവസം ഭഗവാന്റെ കഥകൾ കേട്ടിട്ട് അവിടെ ഇരുന്നു. കഴിഞ്ഞപ്പോ ചോദിച്ചു, ഇന്ന് എന്താ തീയതി എന്ന് അടുത്തുള്ളവരോട് ചോദിച്ചപ്പോഴാ അറിയണേ മകളുടെ വിവാഹ ദിവസമൊക്കെ കഴിഞ്ഞു പോയി. അങ്ങനെ തിരികെ വരുമ്പോ അല്ലെ ശിരസ് കുനിച്ചിട്ടാ വരണേ. ഒരു പിതാവെന്ന നിലയ്ക്കുള്ള കർത്തവ്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാത്ത ആള്. അങ്ങനെ വന്നപ്പോഴ് നോക്കുമ്പോ എന്താ വിവാഹം വളരെ ഗംഭീരമായിട്ട് നടന്നിരിക്കുന്നു. അപ്പോ ഭഗവാനെ ചിന്തിച്ചാല് നമ്മുടെ ചിന്ത ഭഗവാൻ ഇല്ലാതാക്കും എന്നാണ്. ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണ് നമുക്ക് എല്ലാം നേട്ടങ്ങളും എല്ലാ നന്മകളും ഉണ്ടാവുള്ളൂ. അപ്പൊ ഭഗവാന്റെ കൃപ കൊണ്ട് തന്നെ ഭഗവാനെ നമുക്ക് അറിയാനും കഴിയുള്ളൂ, അല്ലെ? മേഴ്സി ഓഫ് കൃഷ്ണ എന്ന് പറയാം. അപ്പൊ ഈ കലിയുഗത്തില് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാന്റെ ശരണാഗതി ചെയ്യാ, ഭഗവത് സേവനം ചെയ്യാ, ഭഗവാനിൽ ഉറച്ച ആ വ്യവസായാത്മിക ബുദ്ധി ഉണ്ടാവുക. സംശയം ലേശം വേണ്ട. ഇവിടെ എല്ലാത്തിൻ്റെയും തുടക്കം ശ്രീകൃഷ്ണനാണെന്ന് ബോധ്യപ്പെട്ട് ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭക്തനെ മൂഢന്മാർക്കോ അബദ്ധ ജടിലങ്ങളായ വ്യാഖ്യാനങ്ങൾക്കോ വഴി പിഴപ്പിക്കാനാവില്ല. കൃഷ്ണനിൽ നിന്നാണ് ബ്രഹ്മാവും ശിവനും മറ്റു ദേവന്മാരും ഉത്ഭവിച്ചതെന്ന് എല്ലാ വൈദിക സാഹിത്യങ്ങളും പറയും. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ച ഒരാൾ തന്റെ സർവശക്തിയും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ച് ഒരു യഥാർത്ഥ പണ്ഡിതനായി തീരും, അല്ലേ? ആത്മീയ ഗുരു വേണം, നമുക്ക് സത്സംഗം വേണം. അപ്പോഴാണ് നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കുള്ളൂ. കൃഷ്ണനെ ശരിയായി അറിയാത്തവർ കേവലം മൂഢന്മാരാണ്. 9 മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചരമന്തി ച. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. 2ാമത്തെ ഉജ്ജ്വലമായ ശ്ലോകം, അല്ലേ? ഭഗവാന്റെ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും എവിടെയായിരിക്കും? ഭഗവാനിലായിരിക്കും, അല്ലേ? ഭഗവാന്റെ സേവനത്തിന് ആയിട്ട് അവരുടെ ജീവിതം സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് അവര് പരസ്പരം ബോധദീപ്തരാവും. അതുകൊണ്ട് തന്നെ അവർക്ക് സംതൃപ്തിയും ആനന്ദവും, അല്ലെ, സമാധാനവും എല്ലാം അനുഭവിക്കാൻ സാധിക്കുന്നു. ഇപ്പൊ ലക്ഷ്യം
ഈശ്വരപ്രാപ്തിയാണെന്ന് അറിഞ്ഞിട്ട് പ്രവർത്തിക്കുക. അത് ബുദ്ധി കൊണ്ടുള്ള സമർപ്പണം അല്ലെ. അന്ധകരണ വൃത്തികളൊക്കെയും തന്നെ ഭഗവാന് ആയിട്ട് സമർപ്പിക്കുക. ഈ നമ്മളിപ്പോ ഇവിടെ അനുഭവിക്കുന്ന ഇതെല്ലാം ഭഗവാന്റേതാണ് എന്നറിയാം. അങ്ങനെ അതാണ് ജ്ഞാന സമർപ്പണം, ബുദ്ധി കൊണ്ട് സമർപ്പണം എല്ലാം അല്ലേ. ശരീരം എല്ലാം നമ്മള് ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുക. സദാ ഭഗവാനെ സ്മരിച്ച് അതില് നമുക്ക് രമിക്കാൻ, അതിൽ ആനന്ദിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഒരു ഭക്തൻ ചെയ്യുക. ഭഗവാൻ ഭക്തന് നൽകുന്ന അനുഗ്രഹത്തെ പറ്റിയാണ് 10ാമത്തെ ശ്ലോകം പറയുന്നത്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ അതാണ് ഭഗവാന്റെ അനുഗ്രഹം അല്ലെ. പ്രേമഭക്തിയോടെ സദാ ഭഗവാനെ ആരാധിക്കുക. അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകും എന്നാണ്. ഇതിൽ കൂടുതൽ എന്താ നമുക്ക് ഇനി പ്രോമിസ് വേണ്ടത് അല്ലെ. ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനം തന്നെയാണ്. ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം. കൃഷ്ണനാണ് തന്റെ പ്രാപ്യസ്ഥാനമെന്ന് ഒരാൾ അറിയണം. അതറിഞ്ഞു കഴിഞ്ഞാൽ ക്രമേണ ആ വഴിക്ക് നടന്ന് ലക്ഷ്യത്തിലെത്തിച്ചേരാം. അപ്പോ ഭക്തി സേവനത്തില് നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. 11 തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമാ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. ബുദ്ധിയോഗം ലഭിച്ചവരെ ഭഗവാൻ എങ്ങനെ അനുഗ്രഹിക്കുന്നു എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ഇപ്പോ ഈ ഭക്തരില് സവിശേഷ അനുകമ്പ ഉണ്ടാവും ഭഗവാന്. അവരുടെ ഉള്ളില് അന്തര്യാമിയായിട്ട് അവരുടെ ഉള്ളിൽ ഇരുന്ന് അവർ ഈ ജ്ഞാനദീപം കൊണ്ട് അവരുടെ ജന്യമായ തമസിനെയൊക്കെ അകറ്റുന്നു. അവർക്ക് അജ്ഞാനത്താല് ഇരുളടഞ്ഞ ആ അന്തരംഗം അതൊക്കെ ജ്ഞാനദീപം കൊണ്ട് പ്രകാശിപ്പിച്ച് അവരെ ജ്ഞാന ദീപ്തരാക്കി മാറ്റും. ഭഗവാൻ തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്. കൃഷ്ണാവബോധം ലഭിച്ച നിർവ്യാജ ഭക്തന് ജ്ഞാനം ലഭിക്കാതെ വരില്ല. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക എന്നതാണ് ഏക യോഗ്യത. ഇപ്പൊ ഭഗവാനിൽ ശരണാഗതി ചെയ്ത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടാൽ മതി. ജ്ഞാനമൊക്കെ തനിയെ നമുക്ക് വെളിവായി കിട്ടും. തത്വപ്രേമി അല്ലെങ്കിൽ ഒരിക്കലും ആ പരമസത്യത്തെ, അതായത് കൃഷ്ണനെ അറിയാൻ സാധിക്കില്ല. ഭക്തിപൂർവം ചെയ്യുന്ന സേവനം കൊണ്ട് മാത്രമേ അദ്ദേഹം പ്രസാദിക്കൂ. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും. അതിനാ നമ്മളിപ്പോ ഭഗവത്ഗീത പഠിക്കണത് അല്ലെ. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാവും. ഭൗതികതയോടൊക്കെ ഡിറ്റാച്ച്ഡ് ആവാൻ നമുക്ക് ഈ ജ്ഞാനം ആണ് സഹായിക്കുന്നത്. അപ്പോ ഭഗവാൻ പരമാത്മാവ് തന്നെ കൃഷ്ണൻ എന്ന് അർജുനൻ അറിയാണ്. 4 ശ്ലോകങ്ങളിലൂടെ എല്ലാം ഭഗവാൻ വെളിവാക്കി കൊടുത്തു അല്ലേ. ഉത്തമമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനം നിനക്ക് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അങ്ങനെ അർജുനൻ പറയാണ് 12, 13 ശ്ലോകങ്ങളിലൂടെ. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവമജം വിഭും ആഹുസ്ത്വാമൃഷയ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ജൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. ഇനി എന്താ വേണ്ടത് അല്ലേ. കൃഷ്ണ ഇസ് ദ സോഴ്സ് ഓഫ് ഓൾ ഗുഡ് തിങ്സ് അല്ലേ. ഓൺലി ബൈ ഡിവോഷണൽ സർവീസ് വൺ കുഡ്
നോ കൃഷ്ണ. ഈ എന്താ പറയാ, ഭഗവത് സേവന നിരതരായവർക്ക് ഭഗവാനെ അറിയാൻ ഒരു പ്രയാസവും ഇല്ല. പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. ഈസിയാണ് പ്രോസസ്സൊക്കെ. ഇപ്പൊ ഒരു പിതാവ് കുഞ്ഞിനെ കൈ പിടിച്ച് നടത്തിക്കുന്ന പോലെയാ ഭഗവാൻ നമുക്ക് മാർഗനിർദ്ദേശം നൽകി മുന്നോട്ട് നമ്മളെ നയിക്കുന്നത്. എല്ലാം എല്ലാ അറിവും, രഹസ്യതമമായിട്ടുള്ള അറിവ് പോലും നമുക്ക് പറഞ്ഞു തന്നു ഭഗവാൻ, അല്ലേ? അപ്പൊ അർജുനൻ പറയാണ്, അങ്ങയുടെ ആ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, ആ ശ്രേഷ്ഠതമമായിട്ടുള്ള ആ തലം, അത് ഞാനിപ്പോ മനസ്സിലാക്കിയിരിക്കണു ഭഗവാനെ. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാനാണ്, അങ്ങ് തന്നെയാണ്. സനാതനനാണ് അങ്ങ്. അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങ്. ഇത് ആദ്യം മുമ്പേ ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ ഋഷികളും ഒക്കെ ഊന്നി പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴോ അങ്ങ് നേരിട്ട് എന്നോടിപ്പോ വ്യക്തമായിട്ട് ഇത് പറയുകയും ചെയ്യുന്നുണ്ട് എന്ന്. അപ്പൊ അങ്ങയുടെ ആ അവസ്ഥ, ആ പരമ ദിവ്യോത്തമമായിട്ടുള്ള ആ സ്റ്റാറ്റസ് ശരിയായിട്ട് ഞാൻ ഇതാ മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് അർജുനൻ ഇവിടെ പറയുന്നത്. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? മനുഷ്യ ശരീരം, മനുഷ്യ ജന്മം ശ്രേഷ്ഠതമമായ, അല്ലെ, അമൂല്യമായിട്ടുള്ള ആ മനുഷ്യ ജന്മം നമുക്കിപ്പോ ലഭിച്ചു. ഭഗവാനെ അറിയാനുള്ളതാണ്, അതാണ് അതിന്റെ ലക്ഷ്യം, അല്ലേ? ഇപ്പോ നമ്മള് ഒരു നല്ല ഇന്നീനെ നശിപ്പിക്കരുത്. ഒരു മോശം ഇന്നലെയെ കുറിച്ച് ഓർത്ത് വറി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയണം, അത് മാത്രം നമ്മൾ കണക്കാക്കിയാൽ മതി. പലരും പല പല ഭൗതികതയിൽ ഇങ്ങനെ ചിന്തകളിട്ട്, അല്ലെ, നടക്കും. അവർക്ക് പുരോഗതി ഉണ്ടാവില്ല. ഒന്നിനെ കുറിച്ചും നമ്മൾ ഇപ്പൊ നമ്മൾക്ക് എന്താണ് ചെയ്യാനുള്ളത് അത് മാത്രം ശ്രദ്ധിക്കുക. നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയണം, അല്ലെ? വൈദിക ശാസ്ത്രങ്ങളിലൊക്കെ ഭഗവാനെ കുറിച്ച് വിവരണങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക. അപ്പോഴാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള ശാന്തി, സമാധാനം എല്ലാം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഒരു ഉദാഹരണമായിട്ട്, ഇപ്പൊ ഒരു മിഠായി വായിലിട്ടിട്ട് നമ്മൾ എന്താ ചെയ്യാ? മാക്സിമം അതിന്റെ രുചി ആസ്വദിക്കും, അല്ലെ? അത് ബ്ലേഡിന്റെ അത്ര കനംകുറവായാലും പിന്നെയും നമ്മൾ അത് രുചിച്ചിരിക്കും, അല്ലെ? പക്ഷേ ഒരു പാരസെറ്റമോൾ ഗുളികയാണെങ്കിലോ പെട്ടെന്ന് അങ്ങ് വായിലിട്ടിട്ട് നമ്മള് അതിനെ ഇറക്കി കളയും, അല്ലെ? വിഴുങ്ങിക്കളയും. അതുപോലെ കയ്പേറിയ അനുഭവങ്ങള് നമ്മൾ പെട്ടെന്ന് മറന്നു കളയണം. മധുരമുള്ളവയോ വീണ്ടും വീണ്ടും ആസ്വദിക്കണം. നമ്മളിപ്പോ മറിച്ചാ ചെയ്യണേ. അതാണ് നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാവണേ. ഇപ്പൊ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല ശാന്തി, സമാധാനം ഉണ്ടാവും, അല്ലെ? അത് നമ്മൾ വീണ്ടും വീണ്ടും സങ്കല്പം ചെയ്യാം, അല്ലെ? ആ ക്ഷേത്രത്തിലത്തെ അന്തരീക്ഷം, ആ ഭഗവാന്റെ രൂപം, അതൊക്കെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ എപ്പോഴും സ്മരിക്കാൻ നമുക്ക് സാധിക്കണം. മോശം അനുഭവങ്ങളെയൊക്കെ നമ്മൾ മറന്നു കളഞ്ഞേക്കാം. അങ്ങനെയാണ് നമ്മുടെ മനസ്സിന് ശാന്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ ശാന്തി, പ്രശാന്തമായിട്ടുള്ള മനസ്സിലാണ് ഭഗവാൻ ഇങ്ങനെ വന്ന് വിളങ്ങുക. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഭഗവാൻ ആധുനിക തത്വചിന്തകൾക്ക് അവസരം നൽകുകയാണ്. അർജുനൻ അദ്ദേഹത്തെ മനസ്സിലാക്കി. എനിക്ക് ജനനമില്ല. ധാർമ്മിക തത്വങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായ അവസ്ഥ അർജുനൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഭഗവാൻ എന്ന സത്യത്തെ അറിഞ്ഞു, അല്ലെ? മറ്റൊരു സത്യവും ഞാൻ അറിഞ്ഞു എന്നിവിടെ പറയാണ് 14-ാമത്തെ ശ്ലോകം. സർവമേതദ്രുതം മന്യേ യന്മാം വദസി കേശവ നഹിതേ ഭഗവൻ വ്യക്തിം വിദുർദേവാനദാനവ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങ് നേരിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അതെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ട് സ്വീകരിക്കുന്നുണ്ട്. ദേവന്മാർക്കോ ദാനവന്മാർക്കോ പോലും അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ആദിമനാരാ? ഭഗവാനാണ് ആദിമൻ, അല്ലേ? അതുകൊണ്ട് തന്നെ ഹരേ കൃഷ്ണ. അപ്പോ ശ്രീല പ്രഭുപാദ് ഒരിക്കല് ബോസ്റ്റണിൽ ചെന്നപ്പോ അവിടുത്തെ ചെറുപ്പക്കാരോട് പറയാണ്, 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് നിങ്ങൾ ഫോളോ ചെയ്യണം. എന്തൊക്കെയാണ്? നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്.
അത് നാലും കേട്ടപ്പോൾ അവരെല്ലാരും പറഞ്ഞു, സ്വാമിജി നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ, ഇവിടെ ഇതൊന്നും നടക്കാൻ പോണില്ല, ഇവിടെയൊന്നും നിങ്ങളുടെ കൃഷ്ണാവബോധം ഒന്നും പ്രചരിപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു വർഷം അവിടെ ഒരു വിജയവും ഉണ്ടായില്ല. അങ്ങനെ ഈ ഷിപ്പിംഗ് കമ്പനിയിൽ എത്തിയിട്ട് അദ്ദേഹം ഒരു എന്താ പറയാ, ഒരു ചരക്ക് കപ്പലിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ കമ്പനിയിൽ ചെന്നിട്ട് ഒരു ടിക്കറ്റ് എനിക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ട് തരുമോ എന്ന് ചോദിക്കുകയാണ്. അവര് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. വീണ്ടും വീണ്ടും ശ്രീല പ്രഭുപാദ് അവിടെ നാമസങ്കീർത്തനവും പ്രീച്ചിങ്ങും ഒക്കെ തുടരും. അങ്ങനെ കുറെ കഴിഞ്ഞിട്ട് സക്സസ്ഫുൾ ആവണില്ല എന്ന് കാണുമ്പോൾ വീണ്ടും ഷിപ്പിംഗ് കമ്പനിയിൽ ചെല്ലും. അങ്ങനെ അവിടുത്തെ ആള് ചോദിച്ചു, സ്വാമിജി എപ്പോഴും എൻക്വയറി ചെയ്യും, എന്നാൽ അങ്ങ് മടങ്ങുന്നുമില്ല എന്ന്. അങ്ങനെ ഈ 1974 ശിഷ്യരൊത്തിട്ട് മുംബൈയിൽ മോർണിംഗ് വാക്കിന്റെ ഇടയിൽ സ്വാമിജി ശ്രീല പ്രഭുപാദ് പറഞ്ഞതാണ്, എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഭഗവാൻ കൃഷ്ണനെ കുറിച്ചിട്ട് ഓരോരുത്തർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. ഇന്നിപ്പോ ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ഡിവോട്ടീസ് ആണ് ഉള്ളത്. കൃഷ്ണന്റെ നാമജപം നടത്തുന്നവരൊക്കെ ലോകമെമ്പാടുമുണ്ട്. ലോകത്തെല്ലായിടത്തും ഇസ്കോൺ ടെമ്പിൾസും ഉണ്ട്. അപ്പോ ഭഗവാനെ സ്വീകരിക്കണേന് തന്നെ കുറച്ച് സംശയങ്ങളൊക്കെ നീങ്ങണം അല്ലെ, ആൾക്കാർക്ക് ദൂരീകരിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമാണ് ഭഗവാന്റെ ആ മഹത്വം. ഇപ്പൊ അർജുനൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തു, എത്ര പറഞ്ഞു കൊടുത്തു അല്ലെ, എത്ര അറിവുകളാണ് പറഞ്ഞു കൊടുത്തത്. അതിനുശേഷമാണ് അർജുനൻ പറയണത്, അങ്ങ് പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്, അങ്ങ് സനാതനനാണ്, അങ്ങ് അജനാണ്, എല്ലാം ഞാൻ മനസ്സിലാക്കി സ്വീകരിച്ചിരിക്കണു എന്ന് അർജുനൻ പറയുന്നത്. ഹരേ കൃഷ്ണ. 15. ഭഗവാന് മാത്രമേ ആ പരമാത്മാവിന്റെ യഥാർത്ഥ രൂപത്തെ അറിയുള്ളൂ എന്നാ പറയണേ. സ്വയമേവാത്മനാത്മാനം വേത്തത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവ ജഗത്പദേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉത്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ, ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ ഏത് ഭക്തർക്കും സാധിക്കില്ല അല്ലേ, ഭഗവാന് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ എന്നാണ് അർജുനൻ ഇപ്പൊ പറയണത്. വ്യക്തമായി അർജുനൻ അതാ മനസ്സിലായത്. ഭഗവത്ഗീത കൃഷ്ണന്റെ പ്രസ്താവനകളാണ്. കൃഷ്ണനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാകയാൽ കൃഷ്ണനിൽ നിന്ന് അർജുനൻ ഗ്രഹിച്ചതുപോലെ തന്നെ വേണം അത് മറ്റുള്ളവരും ഉൾക്കൊള്ളാൻ. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു: വ്യക്തിശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, അന്തിമമായി ഭഗവാൻ. കൃഷ്ണന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അർജുനനുണ്ടായ ബോധോദയം ഈ ശ്ലോകത്തിൽ തെളിഞ്ഞു കാണാം. ആ യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ നമുക്കിനി അർജുനനെ പിന്തുടരുകയേ വേണ്ടൂ. അർജുനൻ ഇപ്പോ എല്ലാ അറിവും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു അല്ലേ ഭഗവാൻ. അപ്പോഴാ പറയണേ, ഭഗവാന്റെ ആ എല്ലാ ശ്രേഷ്ഠതമമായ ആ തലം, ആ സ്റ്റാറ്റസ്, ഭഗവാൻ ഏത് ലെവലിലുള്ള ആളാണ് എന്ന് സ്റ്റാൻഡേർഡൊക്കെ മനസ്സിലായി ഭഗവാന്റെ അല്ലേ. ഇനിയും പരമാത്മ തത്വത്തെ പറയൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ് അർജുനൻ വീണ്ടും. 16-ാമത്തെ ശ്ലോകം. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മവിഭൂതയ യാഭിർവിഭൂതിഭിർലോകാനിമാം സ്വം വ്യാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിൽ എമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ. അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. ഇനിയും കേട്ടിട്ട് മതിയാവണില്ല അല്ലെ, യുദ്ധഭൂമിയാണ് എന്നുള്ള ഓർമ്മയൊന്നും ഇല്ല അർജുനന്. ഇനിയും പറയൂ എന്നാണ്. പരമാത്മാവിന്റെ സങ്കല്പത്തിലൂടെ പല രൂപഭാവങ്ങളിലെ ഈ പ്രപഞ്ചത്തിലുള്ളത് അറിയാൻ ആഗ്രഹമുണ്ട്. അതൊക്കെ എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ പറയുന്നത്. അർജുനൻ സർവവ്യാപ്തമായ ഭഗവത് സ്വരൂപത്തെ, അതിന്റെ വിവിധ വിഭൂതികളെ വിവരിച്ചു തരണം എന്നപേക്ഷിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്കു വേണ്ടിയാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇതറിയാൻ ഉദ്യമിക്കുന്നതെന്ന് ഓർക്കുക. 10. കഥം വിദ്യാമഹം യോഗിം സ്വാം സദാ പരിചിന്തയൻ കേഷു കേഷു അവേഷു ചിന്യോസി ഭഗവന്മയാ. എങ്ങനെ പരമാത്മാവിനെ അറിയാം എന്നാണ്. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞു തരൂ.
വീണ്ടും വീണ്ടും പറയാണ് അല്ലെ, പറഞ്ഞു തരൂ, കുറേയും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയൂ എന്ന്. നിരീശ്വരരും ആസുര സ്വഭാവികളുമായവർക്ക് കൃഷ്ണനെ കുറിച്ച് അറിവില്ല. അവരുടെ നേട്ടത്തിനു വേണ്ടിയാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. സർവവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്ത് പദ്ധതികൾ സ്വീകരിക്കണം? ആത്മതത്വത്തെ അറിയാൻ വീണ്ടും വീണ്ടും ആഗ്രഹിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അർജുനൻ. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെപ്പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അങ്ങയുടെ ഈ വിഭൂതികള് അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് മതിയാവണില്ല. കേൾക്കും തോറും വീണ്ടും വീണ്ടും ആ അമൃതത്തിനെ ആസ്വദിക്കാൻ കൊതിയാവുക. അതുകൊണ്ട് വിഭൂതികളെ പറ്റിയിട്ടും അങ്ങയുടെ യോഗ പ്രഭാവത്തെ പറ്റിയുമൊക്കെ വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറയാണ്. അപ്പോ എന്ത് കാണുമ്പോഴും അല്ലേ, ഹരിനാമ കീർത്തനത്തിൽ പറയുന്നുണ്ട്, യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. അങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കണം. എന്ത് കേൾക്കുമ്പോഴും അല്ലേ, ഭഗവാന്റെ കീർത്തനങ്ങളായിട്ട് അത് തോന്നണം. കൃഷ്ണന്റെ ദിവ്യലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതിവരില്ല. അർജുനൻ പരമപ്രഭുവായ കൃഷ്ണനെ പറ്റി, വിശേഷിച്ച് അദ്ദേഹത്തിന്റെ വിശ്വവ്യാപ്തമായ രൂപത്തെ പറ്റി അറിയാൻ ഉത്സുകനാണ്. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിലെമ്പാടും ഭഗവത് അവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്തു കാണുന്നത്. ഭഗവാന്റെ വിവിധ അവതാര കാലങ്ങളിൽ ചെയ്യപ്പെട്ട ലീലകളുടെ ചരിത്രങ്ങളാണ് പുരാണങ്ങൾ. അതൊക്കെ എത്ര കേട്ടാലും ഒരു ഭക്തന് മതിയാവില്ല അല്ലെ ഭഗവാനെ കുറിച്ച്. 19 പ്രധാനപ്പെട്ട വിഭൂതികളെ പറയാം എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ശ്രീ ഭഗവാൻ ഉവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. അപ്പൊ ഇത്രയും പറഞ്ഞു തരണം, ഇനിയും പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറയാണ്, ഇപ്പൊ ഭാസുരങ്ങളായിട്ടുള്ള എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തരാം. അതില് പ്രധാനപ്പെട്ടത് മാത്രമേ പറയുള്ളൂ കേട്ടോ. വിസ്തരിക്കുകയാണെന്നുണ്ടെങ്കിലോ അറ്റുണ്ടാവില്ല, ഒരുപാടുണ്ടാവും പറയാൻ. അപ്പൊ പ്രധാന വിഭൂതികൾ പറഞ്ഞു തരാം. എല്ലാം വിസ്തരിച്ച് പറയാൻ തുടങ്ങിയാൽ തീരില്ല അല്ലേ, അതിന് അവസാനം ഉണ്ടാവില്ല. മത്തപരതരം നാന്യത് കിഞ്ചിതസ്തി, ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ലേ, അപ്പൊ പിന്നെ പറഞ്ഞ് തീരാൻ പറ്റില്ല. 19 കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തും. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് വിഭൂതി എന്ന് പറഞ്ഞ? എല്ലാത്തിനെയും നിയന്ത്രിച്ചു പോരുന്ന ആ ഭഗവാന്റെ വൈഭവം ഉണ്ടല്ലോ, ആ ഭഗവാന്റെ ഐശ്വര്യം, അതാണ് വിഭൂതി. സർവേശ്വരന്റെ ആ ദിവ്യമായിട്ടുള്ള ആ വിഭൂതികളെയൊക്കെ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കാനാവണം നമുക്ക് അല്ലെ. അപ്പോഴാണ് നമുക്ക് ആശങ്കകൾ ഇല്ലാതാവുക, ഭയം, ദുഃഖം ഇതൊക്കെ ഒഴിവാവുക. അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാന്റെ മാഹാത്മ്യത്താല് അല്ലെങ്കിൽ കാരുണ്യത്താല് ആണ് നമ്മളൊക്കെ ഇപ്പൊ സുഖമായിട്ട് ഇരിക്കണത്. അങ്ങനെ വേണം നമ്മൾ കരുതാൻ. തെറ്റിദ്ധാരണകള് ഇതൊക്കെ ദുഃഖദുരിതമായിട്ട് നമുക്ക് തെറ്റിദ്ധാരണ വന്നാലാണ് നമുക്ക് ക്ലേശങ്ങളൊക്കെ ഉണ്ടാവുക. അതല്ല, ഭഗവാനിലെ ആ പരിപൂർണമായിട്ട് വിശ്വാസത്തോടു കൂടി ഭഗവത് സേവന നിരതരാവുകയാണെങ്കിൽ നമുക്ക് എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മുക്തരാവാം, പ്രശാന്ത മനസ്കരായിട്ട് ജീവിക്കാൻ പറ്റും.
അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഭഗവാൻ പറഞ്ഞു തരാണ്, ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. എന്താ ഇനി പറഞ്ഞു തരേണ്ടത് അല്ലേ? ഭഗവാൻ പറയാണ്, ഞാൻ തന്നെയാണ് ജീവജാലങ്ങളിലൊക്കെ കുടികൊള്ളുന്ന പരമാത്മാവ്. തുടക്കവും മധ്യവും അവസാനവും എല്ലാം ഞാൻ തന്നെയാണ് അല്ലേ? ഇനി ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല അർജുന. ഗുഡാകേശ, കൃഷ്ണൻ അർജുനനെ ഇപ്രകാരം സംബോധന ചെയ്യുന്നു. ഗുഡാകേശൻ എന്ന് വെച്ചാൽ നിദ്രയെ അല്ലെങ്കിൽ അജ്ഞാനത്തെ ജയിച്ചവൻ എന്നാണ്. ഭഗവാൻ 3 ഭാവങ്ങളിൽ പ്രത്യക്ഷീഭവിക്കുന്നു. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അപ്പോ ജീവജാലങ്ങളെ മുഴുവനും ചലിപ്പിക്കുന്ന ആ ആത്മാവ് അത് ഭഗവാനാണ്. ചരാചരാത്മാവാണ് ഭഗവാൻ. അഹമാത്മാ ഗുഡാകേശ. ആദിത്യ ഇനി ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തുടങ്ങാണ്. വിശേഷപ്പെട്ട വിഭൂതികളെ പറയാൻ ആരംഭിക്കുകയാണ്. ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ദ്വാദശ ആദിത്യന്മാരുണ്ട് എന്നാണ്. ആ കൂട്ടത്തില് വിഷ്ണു എന്നുള്ള ആദിത്യൻ ഭഗവാനാണ്. ജ്യോതിസുകളില് ദീപ്തിമത്തായ സൂര്യൻ ഭഗവാനാണ്. മരുത്തുക്കളില് 49 മരുത്തുക്കള്, അതില് മരീചി എന്നുള്ള ആ അത് ഞാനാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രനെ നക്ഷത്രമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോ അത് ഞാനാണ്. അതിഥി പുത്രന്മാരാണ് 12 ആദിത്യന്മാര്. അതില് വിഷ്ണു 40 ദിതിക്ക് 49 മക്കളുണ്ടായി. ഇന്ദ്രനെ വധിക്കാൻ ഒരു മകൻ വേണം എന്ന് പ്രാർത്ഥിച്ചപ്പോ വ്രതഭംഗം സംഭവിച്ചപ്പോഴോ ഇന്ദ്രൻ തന്നെ ഗർഭത്തിൽ കയറി ആ ഗർഭസ്ഥ ഇതിനെ 49 ഖണ്ഡങ്ങളാക്കി. പിന്നീട് ഈ 49 പേരും പുറത്തു വന്നപ്പോ ഇന്ദ്രന്റെ സഹോദരന്മാരായി. അപ്പൊ അവരൊന്നും ഇന്ദ്രനെ വധിക്കണില്ല അല്ലെ? ആ മരുത്തുക്കളിൽ മരീചി ഭഗവാനാണ്. ശ്രേഷ്ഠമായത് എന്തും ഭഗവാനാണ് എന്ന് ആദ്യം ഉറപ്പിക്കുക. പിന്നീട് പറയും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയും. ഇപ്പൊ അമാവാസി രാത്രി പോലെയാ. നമ്മുടെ മനസ്സൊക്കെ ഇപ്പൊ ഉണ്ടല്ലോ അന്ധകാരത്താല് മൂടിയിരിക്കുകയാണ്. ഇപ്പൊ കൃഷ്ണൻ സൂര്യനെ പോലെ അല്ലെ? മായയാകുന്ന നമ്മുടെ അന്ധകാരത്തിനെ ഒക്കെ മാറ്റാനുള്ള സൂര്യനാണ്. അപ്പൊ സ്നേഹപൂർവം ഭഗവാനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുക നമ്മൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് ആത്മീയ ജ്ഞാനവും അല്ലെ ആ സ്പിരിച്വൽ ഇൻസ്പിറേഷൻ ഒക്കെ നമ്മുടെ ഉള്ളിൽ വരും. അജ്ഞാനമൊക്കെ നീങ്ങിപ്പോയിക്കോളും. പിന്നെ അഹം അജ്ഞാനജം തമ നാശയാമി ആത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത എന്നാണ്. അപ്പൊ പറഞ്ഞ് ഈ ആ ഭഗവാനാകുന്ന ആ സൂര്യൻ വരുമ്പോഴ് അന്ധകാരമൊക്കെ നീങ്ങിയിട്ട് എല്ലാം പ്രകാശമാവും. ജ്ഞാനദീപം അങ്ങനെ പ്രകാശിക്കും നമ്മുടെ ഉള്ളിലും അല്ലേ? അന്തരീക്ഷചാരികളായി 50 വിധം മരുത്തുക്കൾ ഉണ്ട്. വായുവിശേഷങ്ങളാണ്. അവർക്ക് അധിപനായ ദേവതയാണ് മരീചി. ജീവജാലങ്ങളുടെ ചേതന അത് ഞാനാണെന്ന് 22ാമത്തെ ശ്ലോകം പറയുകയാണ്. വേദാനാം സാമവേദോസ്മി ദേവാനാം അസ്മി വാസവ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാം അസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ്. അതായത് അവബോധമാണ് ഞാൻ. അപ്പൊ ജീവജാലങ്ങളുടെ ഒക്കെ എല്ലാത്തിന്റെയും ചേതന ഞാനാണ്. സാമവേദം പാപം ശമിപ്പിക്കുന്നതാ അല്ലെ? സാമവേദത്തിൽ നിന്നാ പിന്നെ സംഗീതം, നൃത്തം എന്നീ കലകളൊക്കെ ഉത്ഭവിച്ചത് എന്നാ പറയാ. ജീവസത്തകൾക്ക് പ്രജ്ഞയുണ്ട്, ജഡപദാർത്ഥങ്ങൾക്ക് അതില്ല. അപ്പോ നമുക്ക് ഇവിടെ നിർത്താം അല്ലേ? ഇന്നിവിടെ നിർത്താം. ഇനി ഒരു കഥയാവാം അല്ലെ? അപ്പൊ എല്ലാവരും എന്താ ചെയ്യണ്ടേ? ഭഗവാനെ കുറിച്ച് എപ്പോഴും നമുക്ക് സ്മരിക്കാൻ പറ്റണം അല്ലെ? അപ്പോ അങ്ങനെ ഗുരുവായൂരപ്പന്റെ ഒരു കഥ നമുക്ക് നോക്കാം. അപ്പൊ പണ്ടത്തെ കഥ പണ്ട് ആണ് കേട്ടോ. പണ്ട് എങ്ങനെയാ വെച്ചാല് ഇതുപോലെ കല്ല് വിരിച്ച പ്രദക്ഷിണ വഴിയോ
അങ്ങനെയൊന്നും ഇല്ല. അതൊക്കെ മണലായിരുന്നു. ചെറിയൊരു ക്ഷേത്രമായിരുന്നു. മണല് മാത്രമായിരുന്നു അവിടെയൊക്കെ പ്രദക്ഷിണ വഴിയിലൊക്കെ ഉള്ളത്. അപ്പൊ അന്നൊക്കെ ഒരുപാട് അനാഥ കുട്ടികളൊക്കെ ഉണ്ടാവും. അവരവിടെയൊക്കെ ഓടിക്കളിക്കും. ഇന്നുള്ള ചില ചില പേരോട് ചോദിച്ചാൽ അറിയാം, അവരൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ ഓടിക്കളിച്ച ടീമുകളാ. അവർക്കൊക്കെ അറിയാം. അതുപോലെ അവിടെ അനാഥ കുട്ടികൾ കുറെ പേരുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ബന്ധു ആരാ? ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ. വേറെ ആരും അവർക്ക് ബന്ധുവായിട്ടില്ല കേട്ടോ. അങ്ങനെ മേശാന്തി ഒക്കെ ഇവരുടെ ഈ കുട്ടികൾ അവിടെ ഓടിക്കളിക്കണതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കും. ഇന്നത്തെ പോലെ മേശാന്തി ബിസി ആയിരുന്നില്ല, ഭഗവാനും ബിസി ആയിരുന്നില്ല അന്നൊക്കെ. അന്നൊക്കെ ഭഗവാനും നല്ലോണം ഫ്രീ ടൈം ഉണ്ട്, അതുപോലെ മേശാന്തിക്കും ഫ്രീ ടൈം ഉണ്ടാവാറുണ്ട്. അങ്ങനെ അവിടെ ഒരു കുന്നിക്കുരു വെക്കണ ഒരു ചെമ്പ് കണ്ടിട്ടില്ലേ ഗുരുവായൂര്? അന്നും അതുണ്ട്. അതില് കടുകുണ്ട്. അതാർക്കെങ്കിലും അറിയോ? കടുക് ഇട്ടിട്ടുണ്ടാവും. കടുക് ചെറുതായതുകൊണ്ട് അത് താഴെ കിടക്കുക. അടിയിന്ന് വാരുമ്പോഴാ കടുക് കിട്ടുക. കടുക് ഇടും. അപ്പൊ കുട്ടികൾ നാണയവും അതിലിട്ടിട്ടുണ്ട്, ചില പേരിടും. അപ്പോഴ് കുട്ടികൾ എന്ത് ചെയ്യും? അന്നൊക്കെ പട്ടിണിയാ. അപ്പൊ അതിന്ന് ആരെങ്കിലും നാണയം എടുക്കണ്ടോ എന്നൊക്കെ വാച്ച് ചെയ്യും അഡ്മിനിസ്ട്രേറ്റർ ഇടയ്ക്ക്. അപ്പോ ഒരു ദിവസം ഈ കുട്ടികൾക്ക് വിശന്നപ്പോ അവര് എന്ത് ചെയ്തു? ഒക്കെ 7-8 വയസ്സ് മാക്സിമം ഉള്ള കുട്ടികളാ, അതിന്റെ താഴെയുള്ള കുട്ടികളാ. അപ്പൊ അവര് എന്ത് ചെയ്തു? 10 കാശ് അതിൽ നിന്ന് എടുത്തു. എന്നിട്ട് അടുത്തൊരു കടയുണ്ട്, അവിടെ പോയിട്ട് പഴം വാങ്ങിച്ചിട്ട് പകുതിയൊക്കെ എടുക്കാൻ, ഓരോന്ന് മുഴുവൻ എടുക്കാനൊന്നും തികയില്ല. അങ്ങനെ അവര് വിശപ്പ് മാറ്റാൻ വേണ്ടി എടുത്തു. അത് കണ്ടിട്ട് അവരോട് ശിക്ഷ കൊടുക്കാൻ നിൽക്കാണ്. അപ്പൊ ചോദിച്ചു, നിങ്ങൾ പണം എടുത്തോ? ഓരോരുത്തരോടും ചോദിച്ചു. ആരും മിണ്ടിയില്ല. ഏറ്റവും ചെറിയ കുട്ടി പറഞ്ഞു, എടുത്തു എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ എടുത്തു. അപ്പൊ ഞങ്ങൾക്ക് കഴിക്കാനൊന്നും കിട്ടാത്ത ദിവസം മാത്രം ഞങ്ങൾ അങ്ങനെ എടുക്കാറുള്ളത്. ഞങ്ങൾ നമസ്കരിച്ച് ഗുരുവായൂരപ്പനോട് ചോദിക്കും. അപ്പൊ ഗുരുവായൂരപ്പൻ പറയും നിങ്ങൾ എടുത്തോളൂന്ന്. അപ്പോഴും ഞാൻ നിങ്ങളെ എടുക്കും. ഇപ്പൊ ബ്രാഹ്മണർക്കാണെങ്കിൽ കാവൽമാടത്തിലൊക്കെ ഭക്ഷണം കൊടുക്കാറുണ്ട്. എന്താ പറയാ, നമ്മള് ക്ഷേത്രത്തിലേക്ക് കടക്കുന്ന 2 ഭാഗത്തും ഉണ്ടല്ലോ. അന്ന് അവിടെയാണ് ബ്രാഹ്മണർക്കൊക്കെ ഭഗവാന്റെ മുമ്പിൽ വെച്ച് തന്നെയാ ഭക്ഷണം കൊടുക്കാറ്. അപ്പോ ഞങ്ങൾക്ക് അവിടെയൊന്നും പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ 3 ദിവസമായിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ ശിക്ഷ തീരുമാനിച്ചു കുട്ടികൾക്കുള്ളത്. എന്താ ശിക്ഷ? ഗുരുവായൂർ അവിടെ ആ പ്രദക്ഷിണ വഴിയുണ്ടല്ലോ, ആ ചുറ്റമ്പലത്തില് കൈ കെട്ടിയിട്ട് 5 ചുറ്റും ഓടണം. അപ്പൊ നട്ടുച്ച വെയിലാ, മണലൊക്കെ ചുട്ട് പഴുത്തിട്ട് ഇരിക്കുക. അപ്പൊ കൈ കെട്ടിയിട്ട് ഓടണം. കൈ വീശിയിട്ട് ഓടാനാണ് സുഖം. കൈ കെട്ടിയിട്ട് ഓടുമ്പോ നമ്മുടെ ബാലൻസ് ശരിയാവില്ല. അങ്ങനെ അതൊരു ശിക്ഷ. അങ്ങനെ ഓടാൻ വലിയ പ്രയാസ. അപ്പൊ അങ്ങനെ ഓടണം എന്ന് ശിക്ഷ കൽപ്പിച്ചു. ഈ സമയം ഭഗവാൻ അവിടെ പട്ടിട്ടിട്ട് നിവേദ്യം നടന്നുകൊണ്ടിരിക്കുക ശ്രീലകത്ത്. അവിടെ നട തുറക്കാൻ പറ്റുന്നില്ല. മേശാന്തി നോക്കുമ്പോ ഭഗവാന് പൂജകള് അലങ്കാരങ്ങളൊന്നും, പകുതി അലങ്കാരം ചെയ്തിട്ടാ നൈവേദ്യം, ഉച്ചപൂജ. അത് കഴിഞ്ഞിട്ടാ പിന്നെ ബാക്കി അലങ്കാരം. അതൊന്നും ചെയ്യാനൊന്നും സാധിക്കണില്ല. അപ്പോ ഇത്ര നേരം കാത്തു നിന്നിട്ട് നട തുറക്കണില്ല. ശ്രീലകത്ത് ഒരു മുരൾച്ച, നരസിംഹത്തിന്റെ പോലെ. ഞാൻ പുറത്തു പോവാണ് എന്നൊരു പറച്ചില്. നട തുറക്കണ്ട എന്ന് ഭഗവാൻ പറഞ്ഞു. അവിടുന്ന് ആ ചൈതന്യം നഷ്ടപ്പെട്ടതായിട്ട് മേശാന്തിക്ക് തോന്നുകയും ചെയ്യാണ്. അങ്ങനെ അപ്പള് പുറത്തുള്ളവര് എന്താ പറഞ്ഞേ? നട തുറക്കാൻ വൈകും, എന്നാ പിന്നെ നട തുറക്കാൻ കാക്കണ്ട, ഓടിക്കോ പിള്ളേരെ, ഓടിക്കോ, ശിക്ഷ തുടങ്ങുക എന്ന് പറഞ്ഞു ഓടുന്നു. അങ്ങനെ ഒരു ചുറ്റ് ഓടി വരുമ്പോ ആ കുട്ടികളുടെ കൂടെ നീല നിറത്തിലൊരു കുട്ടി, ആരാന്ന് മനസ്സിലാവണില്ല. 10 കുട്ടികളാ ഉണ്ടായിരുന്നേന്ന് വെച്ചാ 11ാമതൊരു കുട്ടി കൂടെ ഓടുന്നു. അപ്പൊ ഈ കുട്ടികളൊക്കെ അറിയാണ്ട് 5 ചുറ്റും ഓടാൻ പറഞ്ഞു. അവര് അതിൽ കൂടുതൽ ഓടാൻ തുടങ്ങി. ഒരു ക്ഷീണവും ഇല്ല, ഒന്നുമില്ല. അവർക്കൊരു തമാശയായി, കളി തമാശ പോലെ. അപ്പൊ ഭഗവാൻ എന്തിനാ ദേഷ്യപ്പെട്ടേന്ന് മേശാന്തിക്ക് അറിയണില്ല. മേശാന്തി വിചാരിച്ചു, ഇതിനിപ്പോ എന്താ വേണ്ടേ? ശ്രീകോവിലിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് മേശാന്തി കണ്ടു, ഭഗവാനെ കാണുകയാണ്. മേശാന്തിക്ക് മനസ്സിലായി. മേശാന്തി കൂടെ ഓടാൻ തുടങ്ങി. അങ്ങനെ പ്രായമായ മേശാന്തി അല്ലേ, ക്ഷീണിക്കണ കണ്ടപ്പോ ഭഗവാൻ ഓട്ടം നിർത്തി. ഓട്ടം നിർത്തിയിട്ട് മേശാന്തി വന്ന് കാക്കല് വീണു. അപ്പൊ പറഞ്ഞു,
ഈ കുട്ടികൾക്ക് ഇത്ര വലിയ ശിക്ഷ കൊടുക്കണോ? ആന ചോരുന്ന സ്ഥലാണ്, എന്നിട്ട് ആ കടുക് ചോരുന്നത് നോക്കുന്നേ എന്നൊരു പറച്ചില് ഭഗവാന്റെ. അതെല്ലാവരും അന്ന് ആ ക്ഷേത്രത്തിലുള്ള എല്ലാവരും ഭഗവാന്റെ ആ കുട്ടിയായിട്ടുള്ള രൂപം ദർശിക്കാൻ അവർക്കൊക്കെ സാധിച്ചു എന്നാണ്. ഇത് ഒരുപാട് ആയിരക്കണക്കിന് വർഷം മുമ്പ് നടന്നതല്ല. അപ്പോ അന്നതിന് ശേഷം അനാഥ കുട്ടികൾക്ക് അവര് 4 കാശ് എടുത്തതിനാണോ ഈ ശിക്ഷ കൊടുത്തേ എന്ന് ഭഗവാൻ ചോദിച്ചു. എല്ലാരും ബോധം കെട്ടുപോയി ഭഗവാന്റെ ആ ഒരു ഉജ്ജ്വലമായിട്ടുള്ള ശബ്ദം കേട്ടിട്ട്. അങ്ങനെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ള കോന്തിമേനോനായിരുന്നു അന്ന്. അദ്ദേഹത്തിന് ദർശനം കിട്ടി. ഇനി മുതൽ കുട്ടികൾ പട്ടിണിയാവരുത്, എനിക്ക് നിവേദിക്കുന്നവരത് അവർക്കും നൽകണം എന്ന് പറഞ്ഞു. മുറ തെറ്റാതെ ആ സംഗതി തുടർന്നു വന്നു. കുഞ്ഞുങ്ങളുടെ സന്തോഷാണ് ഭഗവാന്റെ സന്തോഷം എന്ന് അതിനുശേഷം എല്ലാവർക്കും അത് അംഗീകരിക്കാൻ സാധിച്ചു. ഹരേ കൃഷ്ണ. അങ്ങനെ ഒരു ഗുരുവായൂരപ്പ